ഒന്നും കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കും. ഇപ്പൊ കേൾക്കാം. ഇപ്പൊ പറയുന്നുള്ളു. നമ്മള് തുടങ്ങാൻ പോകുന്നുള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വീഡിയോ ഓഫ് ആണ്. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 18 ദിവസത്തെ ഇന്നത്തെ അധ്യായം ഏതാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. എന്താ അറിയുന്നത് അതിനെ കുറിച്ച്? നമുക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച് എന്തൊക്കെ നമുക്കറിയാം? നിങ്ങൾ എന്തൊക്കെ കേട്ടിട്ടുണ്ട് അതിനെ കുറിച്ച്? ത്രിഗുണങ്ങൾ കേട്ടിട്ടുണ്ട്. തമോ ഗുണം, രജോ. 3 ഗുണങ്ങൾ പറ്റില്ല. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അതാണെന്ന് നമുക്കറിയാം. പിന്നെ വേറെ എന്താ നമുക്കറിയുന്നത് ഈ ത്രിഗുണങ്ങളെ പറ്റിയിട്ട്? എന്താ സംഭവിക്കുന്നത്? ഈ ത്രിഗുണങ്ങളും നമ്മളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാ വരുന്നത്? സ്വാത്വിക ആവുമ്പോഴത്തേക്ക് ശാന്ത സ്വഭാവം, താമസം ആവുമ്പോഴത്തേക്ക് കുറച്ച് സസ്യഭുക്കല്ലാത്ത ഭക്ഷണം കഴിച്ചുള്ള ഒത്തിരി ദേഷ്യവും. ത്രിഗുണങ്ങളും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണ് പറയുന്നത്? എന്തുകൊണ്ടാണ് ആ ബന്ധം നമ്മൾ പറയുന്നത്? നമ്മള് ശരിക്കും ജീവാത്മാവിന് എന്താണ്? ജീവാത്മാവ് ശാശ്വതമായിട്ടുള്ളതാണ് അല്ലെ? ആനന്ദമയനാണ് ജീവാത്മാവ്. ആ ജീവാത്മാവിന് എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലേക്ക് വരുമ്പോ, ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ഈ പ്രകൃതിയുടെ നിയമങ്ങൾ അനുസരിക്കേണ്ടതായിട്ട് ആർക്ക് വരാണ്? ഈ ജീവാത്മാവിന് വരാണ്. നമ്മളിപ്പോ ഒരു വീട്ടിൽ ചെല്ലുമ്പോ നമ്മൾ എന്താണ്, നമ്മളെ നിയമങ്ങളെല്ലാം അവിടെ നടപ്പാക്കുക. ആ വീട്ടിലെ നിയമം അനുസരിച്ച് നമ്മൾ നിൽക്കേണ്ടി വരും. അതേപോലെ തന്നെ ജീവാത്മാവി ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുമ്പോ ആ പ്രകൃതിയുടെ നിയമങ്ങൾ എന്താണോ അത് അനുസരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനെ വരുമ്പോ ആ പ്രകൃതിയിൽ 3 ഗുണങ്ങളുണ്ട്. ആ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ഒരു ഗുണം എന്തിനെ സ്വാധീനിക്കും? ഈ ജീവാത്മാവിനെ സ്വാധീനിക്കും. ജീവാത്മാവ് പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ സത്വഗുണം സ്വാധീനിച്ച ജീവാത്മാവ് എന്ത് ചെയ്യും? ആ സത്വഗുണത്തിനനുസരിച്ച് കർമ്മം ചെയ്യും. തമോഗുണം സ്വാധീനിച്ച തമോ ഗുണത്തിനനുസരിച്ച് കർമ്മം. അപ്പൊ ജീവാത്മാവ് ഇതിൽ ഏതാണോ കൂടെ നിൽക്കുന്നത് അവർക്ക് അനുസരിച്ചാണ് കർമ്മം. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ത്രിഗുണങ്ങളെ നമ്മള് മാറാനായിട്ട് ശ്രമിക്കണം അല്ലെ? കാരണം ത്രിഗുണങ്ങളിൽ മാറിക്കഴിഞ്ഞാൽ പ്രോബ്ലം തീർന്ന്. അല്ലെങ്കിൽ ജീവാത്മാവ് എന്ത് ചെയ്യാണ്? ഇതിന്റെ കൂടെ നിന്നിട്ട് ഏതാണോ നിൽക്കുന്നത് അതിന്റെ ഒപ്പം അനുസരിച്ച് എന്താ ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്യും. അങ്ങനെ നമ്മളെപ്പോഴും അതിനെ മറികടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പൊ അതാണ് നമ്മൾ ഈ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത്. ആ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നത്. അപ്പൊ നമ്മളെ സ്വഭാവം വരുന്നത് എങ്ങനെയാണ്? ഈ ത്രിഗുണങ്ങൾ അനുസരിച്ചാണ് നമ്മുടെ സ്വഭാവം വരുന്നത് അല്ലെ? കാരണം ഏതാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മുടെ സ്വഭാവത്തില് നമ്മൾ പ്രവർത്തികളും ഉണ്ടായിരിക്കും. സ്വഭാവം വരും. ആ സ്വഭാവം അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? പ്രവർത്തികൾ ചെയ്യും. അതാണ് ത്രിഗുണത്തിൽ വരുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായോ പറഞ്ഞത്? മനസ്സിലായി മാതാ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. അപ്പൊ അങ്ങനെയാണ് ത്രിഗുണങ്ങളെ കുറിച്ച്. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആദ്യത്തെ ശ്ലോകം ഭഗവാൻ പറയാണ്. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവിക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്തോ മുനയെ സർവ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്? സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, ഏതറിഞ്ഞിട്ടാണോ നിനക്ക് എന്ത് സാധിക്കുന്നത്? ഏത് ഋഷികൾക്ക്, നിനക്കല്ല ഋഷികൾക്ക് തികഞ്ഞ പരിപൂർണത നേടാൻ സാധിക്കുന്നത് ആ ശ്രേഷ്ഠമായ ജ്ഞാനത്തെ
എന്നാണ് പറയുന്നത് അല്ലെ. അതായത് ഏത് അറിഞ്ഞപ്പോഴാണോ ഋഷിമാർക്ക് പരിപൂർണത നേടാൻ സാധിക്കുന്നത്, ഋഷിമാർക്ക് പരിപൂർണത നേടാൻ എന്തോ അറിഞ്ഞപ്പോഴാണ് ഋഷിമാർക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കുന്നത്. ആ ശ്രേഷ്ഠമായ ആ ഒരു ജ്ഞാനത്തെ കുറിച്ച്, ആ പരമജ്ഞാനത്തെ കുറിച്ച് ഞാൻ നിന്നോട് വീണ്ടും പറഞ്ഞു തരാം എന്നാണ് പറയുന്നത് ഭഗവാൻ. അപ്പൊ എന്തിനെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയാൻ പോണത് അർജുനനോട്? എന്തിനെ കുറിച്ചാണ് പറയുന്നത്? പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ പറ്റി, ത്രിഗുണങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മൾ ഈ അധ്യായം ത്രിഗുണങ്ങളല്ലേ. അപ്പൊ ഭഗവാൻ അർജുനോട് പറയാണ്, ഏതറിഞ്ഞിട്ടാണോ ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചത് ആ ജ്ഞാനത്തെ കുറിച്ച് നിനക്ക് പറഞ്ഞു തരാം. അപ്പൊ എന്തിനെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്? ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇപ്പൊ ത്രിഗുണങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമ്മൾ നോക്കും അല്ലെ. അത് തന്നെയാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. നമുക്ക് നോക്കാം. ഇദജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്മമാഗതാഃ സർഗേപീനോപജായന്തേ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാകുകയില്ല. ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? എന്റേതിന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു ജ്ഞാനം, അതായത് ശ്രീഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടില്ല. ആ ഒരു ജ്ഞാനം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, പരിപൂർണ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ ഭഗവാന് തുല്യമായിട്ടുള്ള, ഭഗവാന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. മാത്രമല്ല അങ്ങനെയുള്ള വ്യക്തിക്ക് എന്ത് വരുന്നില്ല? സൃഷ്ടികാലത്ത് ജനിക്കേണ്ടി വരുന്നില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവേണ്ടി വരുന്നില്ല. നമുക്കറിയാം പ്രളയം സംഭവിക്കുന്നതാണ് അല്ലെ. ബ്രഹ്മാവിന്റെ ഓരോ ദിവസത്തിലും രാത്രിയാവുമ്പോ എന്ത് വരുന്നുണ്ട്? പ്രളയം വരുന്നുണ്ട്. ഓരോ ദിവസത്തിന്റെ അവസാനം പ്രളയം വരുന്നുണ്ട്. പിന്നെ ഓരോ ബ്രഹ്മാവിന്റെ ഓരോ എന്താ പറയാ ദിവസത്തിലും വരുന്നുണ്ട്, ഓരോ വർഷത്തിലും പ്രളയം വരുന്നുണ്ട്. അപ്പൊ ഈ പ്രളയം വരുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? നമ്മള് ഈ ഭൗതിക ലോകം മുഴുവൻ ഇല്ലാണ്ടാണ്, എല്ലാം ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകാണ്. അപ്പൊ വായ്ക്കുള്ളിലേക്ക് പോകും. എന്നിട്ട് നമ്മൾ ഉറങ്ങി നേരം വെളുത്ത് എഴുന്നേറ്റ് വരുന്ന പോലെ പിറ്റന്നാള് ബ്രഹ്മാവിന്റെ ദിവസം, ഒരു രാത്രി കഴിഞ്ഞ് പകൽ വരുമ്പോ എന്ത് സംഭവിക്കും? വീണ്ടും ഈ ഭൗതിക ലോകം വരും. അപ്പോഴേക്കും കുറെ വർഷങ്ങൾ കഴിയും. ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അത്രയുണ്ട്. അപ്പൊ അങ്ങനെ സമയത്ത് അവർക്ക് ജനിക്കേണ്ടതായിട്ടുണ്ടാവില്ല. അതായത് ഈ ഭൗതിക ലോകത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ പ്രളയകാലത്ത് ആകുലചിത്തനാവുന്നില്ല, സൃഷ്ടികാലത്ത് ജനിക്കുന്നില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ അവർക്ക് ജനിക്കേണ്ടതായിട്ട് വരില്ല. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സർവയോനീഷു കൗന്ദേയ മൂർത്തയാ സംഭവന്തിയഃ താസാം ബ്രഹ്മ മഹത്യോ നിരഹം ബീജ പ്രദാപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ഹരേ കൃഷ്ണ. മഴ ഭയങ്കര ഉള്ളവരൊക്കെ ഇറങ്ങിക്കോളൂ. നെറ്റ് പ്രോബ്ലം ഉണ്ടെന്ന് ഇറങ്ങിക്കോളൂ, പ്രോബ്ലം ഇല്ല. ലൈവ് പിന്നെ കണ്ടാൽ മതി, റെക്കോർഡ് വീഡിയോ. നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം കൊടുത്തത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണെന്നറിയണം. അപ്പോ ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാനായിട്ട് അവസരം നൽകിയത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അവയുടെ ബീജം പ്രദാനം ചെയ്തതും ആര് തന്നെ? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയണം. അപ്പൊ ഈ നാനാരൂപേണയുള്ള ജീവവർഗങ്ങൾക്ക് ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാനായിട്ട് അവസരം നൽകിയത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അതായത് ഭഗവാനാണ് നമ്മുടെ പിതാവ് എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഭഗവാനാണ് നമ്മുടെ പിതാവ് എന്ന് എല്ലാ ജീവസത്തകളുടെയും എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവ് ആരാണ്? ഭഗവാനാണ് എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. ആരാണ് മാതാവ്? ആരാണ്? ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതിയാണ് മാതാവ്. അതായത് ഭഗവാൻ എന്താണ്? ഭഗവാൻ ഭൗതിക പ്രകൃതിയിലൂടെയാണ് നമ്മളെ സൃഷ്ടി നടത്തുന്നത് അല്ലെ. നമ്മൾ എങ്ങനെയാണ്? നമ്മൾ ഭൗതിക പ്രകൃതിയിലൂടെയാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ആര് പ്രവർത്തിക്കുന്നത്? ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയാ, ഭഗവാൻ എങ്ങനെയാണോ ചെയ്യാനായിട്ട് പറയണത് അതനുസരിച്ചാണ് ആര് പ്രവർത്തനങ്ങൾ നടത്തുന്നത്? ഭൗതിക പ്രകൃതിയിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇപ്പൊ അതിൽ ശ്രീല പ്രഭുപാദരുടെ ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്, അരിക്കൂമ്പാരത്തില് തേള് മുട്ടയിട്ട് കഴിഞ്ഞാല് തേള് മുട്ടയിടും. അത് കഴിഞ്ഞാൽ എന്താണ്? കുറെ നാൾ കഴിയുമ്പോ ആ തേളിന്റെ കുഞ്ഞുങ്ങൾ വരും അല്ലെ അരിയിൽ നിന്ന്.
അപ്പൊ നമുക്ക് എന്താ തോന്നണത്, ഈ അരിയിൽ നിന്നാണ് ഈ തേൾ ഉണ്ടാകുന്നത് നമുക്ക് തോന്നും. പക്ഷെ ശരിക്കും എന്താണ് അവിടെ തേളിന്റെ മുട്ട അവിടെ ഉണ്ടായിരുന്ന അരിയിൽ, അതുകൊണ്ടാണ് ആ കുഞ്ഞു വിരിയുന്നത്. അതേപോലെ തന്നെയാണ് ഈ ജീവാത്മാക്കളുടെ എല്ലാം ആദ്യ ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയിലൂടെയാണ് ആര് വരുന്നത്? നമ്മൾ വരുന്നത് ഭൗതിക പ്രകൃതിയിലാണ്. പക്ഷെ നമ്മൾക്ക് അറിയുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഭഗവാനാണ് ആദ്യ പിതാവ്. പ്രകൃതി ആരാണ്? നമ്മുടെ മാതാവാണ് പ്രകൃതി എന്ന് പറയാം നമുക്ക്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദ്യ പിതാവെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുമുണ്ട്. അപ്പൊ ഈ ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്ത്? എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവ് ഭഗവാൻ കൃഷ്ണനാണ്. ഭൗതിക പ്രകൃതിയില് ഭൗതികവും ആത്മീയമായിട്ടുള്ള പ്രകൃതികളുടെ സംയോഗമാണ് എന്ത്? ഈ ജീവസത്തകൾ അല്ലെങ്കിൽ ജീവാത്മാക്കൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടും. അപ്പൊ എല്ലായിടും എന്തുണ്ട്? ഈ ജീവാത്മാക്കളുണ്ട്. ഭൂമിയിലുണ്ട്, വെള്ളത്തിലുണ്ട്, ഭൂമിക്കുള്ളില്, വെള്ളത്തില്, അഗ്നിയില്, കരയില്, എല്ലാത്തിലും എന്തുണ്ട്? ഈ ജീവാത്മാക്കളുണ്ട്. അപ്പൊ ഇത് മുഴുവനും ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ് അല്ലെ. 24 ലക്ഷം ജീവഗണങ്ങളുണ്ട്. അത് ഭൂമിയിലുണ്ട്, വെള്ളത്തിലുണ്ട്, അഗ്നിയിലുണ്ട്, പിന്നെ കരയിലുണ്ട്. പിന്നെ എവിടെയാണ് നമ്മൾ പറഞ്ഞത്? നമ്മൾ ഈ ഭൂമിയിൽ മാത്രമല്ല എല്ലാ ഗ്രഹങ്ങളിലും എന്തുണ്ട്? ഈ ജീവാത്മാക്കളുണ്ട്. എല്ലാതും ആരുടെ സൃഷ്ടി തന്നെയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. ഈ പ്രപഞ്ചത്തില് കാണുന്ന ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള ഈ ചരാചരങ്ങളായിട്ടുള്ള എല്ലാതും ആരുടെ തന്നെയാണ്? ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ്. അപ്പൊ എല്ലാവിടും ജീവാത്മാക്കളെ കാണാനായിട്ട് സാധിക്കും നമുക്ക്. ഭൂമിയിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു എന്ന് പറഞ്ഞു. ബ്രഹ്മാവിന്റെ ഗൃഹത്തിലും എന്തുണ്ട്? ഗ്രഹത്തിലും ജീവാത്മാക്കളുണ്ട്. സത്വം രജസ്തമ ഇതി ഗുണാ പ്രകൃതി സംഭവാഹ നിപതന്തി മഹാബാഹോ ദേഹേ ദേഹീനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വ, രജസ്, തമസ്. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഭൗതിക പ്രകൃതി ശാശ്വതനായ ജീവാത്മാവ് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 3 ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. സത്വ, രജ, തമോ ഗുണങ്ങള്. ഈ ഭൗതിക പ്രകൃതി എന്താ സംഭവിക്കുന്നത്? ശാശ്വതമായ ജീവാത്മാവ് ഈ പ്രകൃതിയിൽ സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകും. നമ്മൾ പറഞ്ഞു അല്ലെ, ഈ ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുന്നതോടെ ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു ഗുണം ആരെ സ്വാധീനിക്കും? ആ ജീവാത്മാവിനെ സമീപിക്കും. ആ ഗുണത്താൽ ആ ജീവാത്മാവ് ഇവിടെ ഭൗതിക ലോകത്തിൽ പിന്നെ ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അങ്ങനെ നമുക്കിനി ഓരോ ഗുണത്തിനെ കുറിച്ചും നോക്കാം. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഖ്യേന ബദ്ധാതി ജ്ഞാനസംഖ്യേന ചാനക. ആദ്യത്തെ എന്താണ്? സത്വഗുണത്തെ കുറിച്ചാണ് പറയുന്നത്. സത്വഗുണം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതുമാണ്. എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പൊ സത്വഗുണം എന്ന് പറയുന്നത് മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാണ്. എന്ത്? സത്വഗുണം വിശുദ്ധമാണ്. അതുപോലെ തന്നെ പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. സത്വഗുണം എന്ന് പറയുന്നത് പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. എന്ത്? ഈ സത്വഗുണം എന്ന് പറയുന്നത്. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരെങ്ങനെയാണ്? സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടാണ് ചെയ്യുന്നത്. സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും അവരെ ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത്. സുഖം, ജ്ഞാനം കൊണ്ടും. അതായത് സത്വഗുണത്തിലുള്ളവർക്ക് സുഖങ്ങൾ ഉണ്ടാകും. പിന്നെ അതുകൊണ്ട് പിന്നെ സത്വഗുണത്തിലുള്ളവർക്ക് അറിവുണ്ടാകും അല്ലെ. സത്വഗുണത്തിലുള്ള പ്രത്യേകത നമ്മൾ പറഞ്ഞ അറിവുണ്ടാകും. അപ്പൊ ഈ അവർക്ക് എന്താണ്? നമുക്കിപ്പോ നല്ല നോളേജ് ഉണ്ട്. നമുക്കപ്പൊ എന്താ സംഭവിക്കുന്നത്? നല്ല നോളേജ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സമൂഹത്തിൽ നല്ലൊരു പൊസിഷൻ നമുക്ക് ഉണ്ടാകും, നല്ലൊരു ജോലിയൊക്കെ ഉണ്ടാകും. അപ്പൊ നമ്മൾ ആ ഒരു ലെവലിനനുസരിച്ച് നമ്മൾ ജീവിതം കൊണ്ടുപോകായിരിക്കും. അപ്പൊ നമുക്ക് എന്താണ്? സുഖം ഉണ്ടാവും, നമുക്ക് അറിവും ഉണ്ടാവും, സമൂഹത്തിൽ നല്ലൊരു സ്ഥാനത്തിലൊക്കെ ആയിരിക്കും നമ്മൾ ഇരിക്കുന്നുണ്ടാവുക. അപ്പൊ അങ്ങനെ നമ്മളെ ബന്ധിച്ചിരിക്കുന്നതാണ് എന്ത്? ഈ സത്വഗുണം എന്ന് പറയുന്നത്. അപ്പൊ സത്വഗുണത്തിൽ നമ്മളെ ബന്ധിക്കുന്നത് എങ്ങനെയാണ്? സുഖം തന്നുകൊണ്ടാണ് നമ്മളെ ബന്ധിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് ആ സുഖങ്ങൾ അനുഭവിച്ചിരിക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് പോകാനായിട്ട് തോന്നുന്നുണ്ടാവില്ല അല്ലെ.
അപ്പൊ അത് തന്നെയാണ് സത്വഗുണത്തിന്റെ പ്രത്യേകത. സത്വഗുണം നമ്മളെ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിച്ചിരിക്കുന്നതാണ് ഈ സത്വഗുണം എന്ന് പറയുന്നത്. രജോ രഗാത്മകം വിധി തൃഷ്ണ സമുദ്ഭവം തന്നിഭക്താദി കൗന്ദേയ കർമ്മ സംഘേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. അപ്പൊ രജോ ഗുണം എന്ന് പറയുന്നത് എങ്ങനെയാണ്? അളവറ്റ തൃഷ്ണാധിക്യത്തിൽ, തൃഷ്ണയിൽ നിന്നുണ്ടാകുന്നതാണ് എന്ത്? രജോ ഗുണം എന്ന് പറയുന്നത്. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ തൃഷ്ണ എന്ന് വെച്ചാൽ ആഗ്രഹം. ആ ആഗ്രഹത്തിൽ നിന്നുണ്ടാകുന്നതാണ് എന്ത്? ഏതാണ്? രജോ ഗുണം എന്ന് പറയുന്നത്. ആ രജോ ഗുണം നമ്മുടെ എങ്ങനെയാണ് ചെയ്യുന്നത്? നമുക്ക് ആഗ്രഹങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രജോ ഗുണത്തിൽ നിൽക്കുമ്പോൾ പ്രത്യേകത വെച്ചാല് ഇപ്പൊ ഉള്ളതിനേക്കാളും കൂടുതൽ വേണം എന്നുള്ളൊരു ആഗ്രഹമായിരിക്കും ആർക്ക് ഉണ്ടാകുന്നത്? രജോ ഗുണത്തിലുള്ളവർക്ക് വരുന്നത്. അവരുടെ കയ്യിൽ ഇപ്പൊ 10 ഉണ്ടെങ്കിൽ അവർക്ക് 15 വേണം തോന്നും, 15 ഉണ്ടെങ്കിൽ അവർക്ക് 20 വേണം തോന്നും. അങ്ങനെ അത് നമ്മളെ ആഗ്രഹങ്ങള് മാറുന്നില്ല, തീരുന്നില്ല, അതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. എത്ര കിട്ടിയാലും ഇനിയും വേണം, ഇനിയും ചെയ്യണം നമ്മൾ ചിന്തിക്കുന്ന ഒരു സ്വഭാവം ആർക്കുണ്ടാവും? ഈ രജോ ഗുണത്തിലുള്ളവരുടെ ഉണ്ടാവും. അതിലേത് ആ ഗുണത്തിന്റെ തോതനുസരിച്ച് അത് കുറഞ്ഞും കൂടിയിരിക്കും. പക്ഷെ ബേസിക്കലി രജോ ഗുണത്തിലുള്ളവർ എങ്ങനെയായിരിക്കും? നമുക്ക് ഇനിയും വേണം എന്നുള്ള ചിന്താഗതി ഉള്ളവരാണ് രജോ ഗുണത്തിലുള്ളവര്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പൊ അവർക്ക് കൂടുതൽ വേണം എന്ന് ചിന്തിച്ച് അവർ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് കുറെ കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരും, അല്ലെ? കുറെ കർമ്മം ചെയ്യേണ്ടതായിട്ട് വരും, കർമ്മങ്ങള് ചെയ്യേണ്ടതായിട്ട് വരാണ്. ഇപ്പൊ ഒരു വണ്ടി മേടിക്കാനായിട്ട്, അവരിൽ സാധാരണ ഒരു ചെറിയൊരു 4 വീലർ കാറാണ് അവരിലുള്ളത്. അപ്പൊ അത് കഴിഞ്ഞപ്പോ അവർക്ക് തന്നെ അതിനേക്കാളും നല്ല വണ്ടി മേടിക്കണം അയാൾക്ക് തോന്നാണ്. അപ്പൊ അയാൾ എന്ത് ചെയ്യും? നല്ല വണ്ടി മേടിക്കണം, വലിയൊരു വണ്ടി മേടിക്കണം. അപ്പൊ അത് നല്ല പൈസ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നല്ല ജോലി ആയിരിക്കണം നമുക്ക്, അല്ലെ? പൈസ എത്ര ഉണ്ടെങ്കിൽ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പക്ഷെ നമുക്ക് എന്തില്ല, നമുക്ക് അത്രയും നല്ലൊരു ജോലി ഇല്ല. അപ്പൊ നമ്മൾ എന്താണ്? കഠിനാധ്വാനം ചെയ്യാണ്, ഓവർ ടൈം വർക്ക് ചെയ്യണം. നമ്മൾ അതിന് വേണ്ടിയിട്ട് എത്രയൊക്കെ നമുക്ക് പരിശ്രമിക്കാൻ സാധിക്കുമോ അത് മുഴുവൻ നമ്മൾ ചെയ്യണം. എന്താണ്? ആ ആഗ്രഹം നടപ്പാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ എന്താണ്? ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കണം. ഒരു സെക്കൻഡ് പോലും റെസ്റ്റ് ചെയ്യാതെ ഇങ്ങനെ നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ കഠിനാധ്വാനം ചെയ്യാനായിട്ട് ഒട്ടും മടിയില്ലാത്തവരും ആഗ്രഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറുള്ളവരൊക്കെ ഏതിൽ വരും? ഈ രജോ ഗുണത്തില് വരുന്നത്. അപ്പൊ അവര് ആഗ്രഹം കൊണ്ട് തൃഷ്ണാധിക്യത്തിലാണ് വരുന്നതാണ് രജോ ഗുണം. അപ്പൊ ഫലോദിഷ്ട കർമ്മങ്ങളാണ് അവരെ കുടിക്കുന്നത്. കാരണം ഈ ഭൗതിക ലോകത്തില് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാണ് അവര്. കാരണം അവർക്ക് ഫലം ആഗ്രഹിക്കുന്നുണ്ട്, കാരണം അവരുടെ ലക്ഷ്യം വേറെയാണ്. അപ്പൊ അത് ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരാണ് ആര്? രജോ ഗുണത്തിലുള്ളവര്. ഇനി തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ തമസ്വജ്ഞാനജം വിധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി സന്നബദ്ധാതി ഭാരതപുത്ര. അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. ഇപ്പൊ എന്താ പറയുക? ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണം എങ്ങനെയാണ്? സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ് തമോ ഗുണം എന്ന് പറയുന്നത്. ഈ ഗുണത്തിന്റെ ഫലങ്ങൾ ഏതൊക്കെയാണ്? തമോ ഗുണത്തിന്റെ ഫലം അലസത, നിദ്ര, പ്രമാദം. ഇതൊക്കെ എന്തിന്റെ ഫലാണ്? തമോ ഗുണത്തിന്റെ പ്രശ്നമാണ്. അലസന്മാരായിരിക്കും. പിന്നെന്താണ്? നിദ്ര, ഭയങ്കര ഉറങ്ങുന്നവരായിരിക്കും. പിന്നെന്താണ്? പ്രമാദം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏകദേശം അത് തന്നെ, അല്ലെ? മടി, അതൊക്കെ തന്നെ വരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള നമുക്ക് ഒന്നിനോടൊരു ഉത്തരവാദിത്തമില്ലായ്മ, ഒന്നും ചെയ്യാൻ ഇഷ്ടമില്ലാത്തൊക്കെ അങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവങ്ങള്, അതാണ് ആരിൽ കാണുന്നത്? തമോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവത്തിൽ കാണുന്നത്. ഇത് 3 ഗുണത്തിലുള്ളവരെ നമ്മൾ ഇതിൽ കാണാം. മുകളിൽ നമുക്കറിയാം മിൽക്ക്, ഫ്രഷ് വെജിറ്റബിൾ സ്റ്റോളിൽ കാണും സത്വഗുണത്തിലുള്ളവര്. ഇവിടെ ടേബിളിന് ചുറ്റും ഇരുന്നിട്ട് ഡ്രിങ്ക്സ് കഴിക്കുന്നവര് രജോ ഗുണത്തിലുള്ളവര്. ആ മീറ്റ് സ്റ്റോളിൽ കാണുന്നത് തമോ ഗുണത്തിലുള്ളവര്. 3 കൂട്ടരും ഈ ഭൗതിക ലോകത്തിലുണ്ട്. ആ 3 കൂട്ടരും എന്താണ്? ഏത് ഗുണമാണോ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചാണ് അവരുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്. അതനുസരിച്ച് അവർ ജീവിതം കൊണ്ടുപോകുന്നവരാണ് ഈ 3 ഗുണത്തിലുള്ളവരും. സത്വഗുണത്തില് സുഖം കൊണ്ട് ജ്ഞാനം കൊണ്ട് ബന്ധിപ്പിക്കും, രജോ ഗുണത്തില് ഫലോദിഷ്ട കർമ്മങ്ങൾ കൊണ്ട് ബന്ധിപ്പിക്കും, തമോ ഗുണത്തിൽ എന്താണ്? അലസത, പ്രമാദം, അതുകൊണ്ടൊക്കെയാണ് ബന്ധിപ്പിക്കുന്നത്. നിദ്ര, ഉറക്കം വരും. അതിൽ ഉറക്കത്തിന്റെ വരുന്നുണ്ട്. എന്താണ്? നമുക്ക് കൂടുതൽ ഉറങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആരാണ്? തമോ ഗുണത്തിലുള്ളവരാണ്. കർമ്മം ചെയ്യാൻ യാതൊരു താല്പര്യം അവർക്ക് ഉണ്ടാവില്ല. അവർക്ക് ഒന്നും ചെയ്യാൻ ഏറ്റവും ഇഷ്ടം ഉണ്ടാവാത്തൊരു സ്വഭാവമായിരിക്കും ആര്? തമോ ഗുണത്തിലുള്ളവരുടെ. ഇത് മനുഷ്യരിൽ മാത്രമല്ല, മൃഗങ്ങൾക്കും പക്ഷികൾക്കും എല്ലാവർക്കും എന്തുണ്ട്? ഈ ഗുണങ്ങളെ പറ്റി പറയാൻ സാധിക്കും. ഫസ്റ്റ് നമ്മളൊരു അരയന്നത്തിനെ കാണുന്നുണ്ട്, അല്ലെ? ഈ അരയന്നം ഏത് ഗുണത്തിലാ വരുന്നത്? അറിയാവോ? ഹരേ കൃഷ്ണ, പോയോ എല്ലാവരും? സത്വഗുണം. അരയന്നം ഏതിലാ വരുന്നത്? സത്വഗുണത്തിലാണ് അരയന്നം വരുന്നത്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അരയണത്തിന്റെ പ്രത്യേകത എന്താണ്? അത് ശുദ്ധജലത്തിൽ മാത്രമേ അരയണത്തിനെ കാണാനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് ശുദ്ധജലത്തിൽ മാത്രമാണ് അരയൻ ഉണ്ടാകുന്നത്. അത് തന്നെ അതായത് വൃത്തിയും ശുദ്ധ അതൊക്കെ ഉള്ളതാണ് അരയണത്തിന്. അപ്പൊ അതുകൊണ്ട് അരയണം സത്വഗുണത്തിൽ ഉദാഹരണം പറയാം. രണ്ടാമത്തത് എന്താണ്? തേനീച്ച അല്ലെ? തേനീച്ച സംഭരിച്ചു വെക്കുന്നതാണ്. അതിൽ ആവശ്യത്തിൽ കൂടുതൽ സംഭരിച്ചു വെക്കുന്നതാണ് ആര്? തേനീച്ച. നമ്മൾ അതിന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ കുത്തും കിട്ടും. അപ്പൊ അതാണ് തേനീച്ച. രജോഗുണത്തിനാണ് ഉദാഹരണം. കാക്കയാണെങ്കിലോ വൃത്തിയില്ലാത്ത സ്ഥലത്ത് അങ്ങനെ ഒത്തി വലിക്കുന്നതാണ് കാക്ക. അതായത് തമോ ഗുണത്തിന് ഉദാഹരണമാണ് കാക്ക. അപ്പൊ മനുഷ്യരിൽ മാത്രമല്ല എല്ലാവരിലും എന്തുണ്ട്? ഈ ഗുണങ്ങള് കാണാനായിട്ട് നമുക്ക് സാധിക്കും. തത്വം സുഖേ സംചയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ സത്വഗുണം ഒരാളെ എങ്ങനെയാണ് ബന്ധിക്കുന്നത്? സുഖം കൊണ്ടാണ്. നമ്മൾ ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാര്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു. രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട്. തമോ ഗുണമാണെങ്കിലോ ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കുന്നു. ഉന്മാദം കൊണ്ടാണ് ഒരാളെ ബന്ധിക്കുക. അപ്പൊ 3 തരത്തിലും നമ്മളിവിടെ ബന്ധനം തന്നെയാണ്. നമുക്ക് ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? സത്വഗുണം ബന്ധിപ്പിക്കാണ്, രജോ ഗുണം ബന്ധനാണ്, തമോ ഗുണം ബന്ധനാണ്. 3 ഗുണം എന്തുതന്നെയാണ്? ബന്ധനം തന്നെയാണ്. അപ്പൊ ഈ ബന്ധനം ഇല്ലാതിരിക്കണമെങ്കിൽ എന്താണ് ഉണ്ടാവുക? അപ്പൊ ഏതവസ്ഥയായിരിക്കും ബന്ധനം ഇല്ലാത്ത അവസ്ഥ? ഈ 3 ഗുണത്തിനും അതീതമായ ഒരു അവസ്ഥ അല്ലെ? ഈ 3 ഗുണത്തിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ബന്ധിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ഈ 3 ഗുണത്തിനും അതീതമായ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തണം. അതാണ് വിശുദ്ധ സത്വഗുണം, അതല്ലെങ്കിൽ വസുദേവ അവസ്ഥ എന്ന് പറയുന്നത്. ആ ഗുണത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്തില്ല? ഈ 3 ഗുണങ്ങളെ നമുക്ക് മറികടക്കാനായിട്ട് സാധിച്ചു എന്ന് മനസ്സിലാക്കാം. രജസമശാപി ഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തത. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കും. മറ്റു ചിലപ്പോൾ തമസ് സത്വ രജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. ഇവിടെ എന്താ പറയണത്? അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമസ് ഗുണങ്ങളെ മുന്നേറും. രജഗുണത്തിനെയും തമോ ഗുണത്തിനെയും തോൽപ്പിച്ച് സത്വഗുണം മുന്നേറാം. ചിലപ്പോ രജോ ഗുണം മറ്റു 2 ഗുണങ്ങളെ തോൽപ്പിച്ച് മുന്നേറാം. ചിലപ്പോ തമോ ഗുണം അങ്ങനെ 3 ഗുണം. അപ്പൊ എന്താണ്? ബാക്കി 2 ഗുണങ്ങളെ തോൽപ്പിച്ച് മുന്നിലേക്ക് വരും. അപ്പൊ ഇത് ഏത് ഗുണമായാലും ഏതെങ്കിലും ഒരു ഗുണം ഇങ്ങനെ സ്വാധീനിച്ചു കൊണ്ടിരിക്കും എപ്പോഴും നമ്മളെ. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസ്സുകളെ തോൽപ്പിക്കാം. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വ തമസ്സുകളെ കീഴടക്കാം. തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വ രജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. ഈ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്തിൽ അനുഗ്രഹീതരാകാം. അതിനെയും അതിക്രമിച്ച വസുദേവ അവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിൽ എത്താം. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യരിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനതയെന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ മഴ നെറ്റ് പ്രോബ്ലം ഉള്ളവർ ഇറങ്ങിക്കോളും. തണ്ടറിങ് ഒക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങിക്കോളൂ കേട്ടോ. പിന്നെ റെക്കോർഡ് കണ്ടാൽ മതി പിന്നീട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ? അപ്പൊ സത്വഗുണോ രജോ ഗുണം, അപ്പൊ ഏതെങ്കിലും ഒരു ഗുണം നമ്മൾ എപ്പോഴും സ്വാധീനിക്കുന്നുണ്ടാവും. ഒരു ഗുണം മറ്റുള്ള 2 ഗുണങ്ങളെ തോൽപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കും. അപ്പൊ ഏതെങ്കിലും ഒരു ഗുണം എപ്പോഴും മുന്നിലായിരിക്കും മറ്റു 2 ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട്. അങ്ങനെ ഭൗതിക പ്രകൃതിക്ക് മേലെ ആധിപത്യം സ്ഥാപിക്കുകയാണ് ഈ 3 ഗുണങ്ങൾ അല്ലെ? 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ഒരു ഗുണം എപ്പോഴും സ്വാധീനിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് എന്താ പറയുക? ഈ 3 ഗുണങ്ങളെ നമുക്ക് മറികടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ്? നമ്മള് എവിടേക്ക് എത്തും? വസുദേവ അവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഈ 3 ഗുണങ്ങളും നമ്മളവിടെ ബന്ധിക്കാണ്. ഈ ബന്ധനം ഇല്ലാത്തത് എവിടെയാണ്? ഈ വസുദേവ അവസ്ഥയിൽ അല്ലെങ്കിൽ വിശുദ്ധ സത്വത്തിലാണ് ആ ബന്ധനം ഇല്ലാത്തത്. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാലാണ് ഒരാൾക്ക് എന്ത് സാധിക്കുന്നത്? ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത് എന്ന് പറയാം. അപ്പൊ ഈ 3 ഗുണങ്ങളും ഇല്ലാത്തൊരവസ്ഥ, അതാണ് വസുദേവ അവസ്ഥ അല്ലെങ്കിൽ വിശുദ്ധ സത്വം എന്ന് പറയുന്നത്. അപ്പൊ ഈ 3 ഗുണങ്ങളും നമ്മളെ സ്വാധീനിക്കുന്നതാണ്. ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ അതിങ്ങനെ തമ്മിലുള്ള പിടിവലി നടന്നുകൊണ്ടേ ഇരിക്കുന്നതാണത്. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്വമിത്യുത.
9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. 2 കണ്ണ്, 2 ചെവി, 2 നാസ്വാധാരങ്ങൾ, വായ്, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സ്വാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്ന് പറയാം. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ 9 ദ്വാരങ്ങൾ അത് സാത്വികതാ ലക്ഷണങ്ങൾ കൊണ്ട് പ്രകാശിതമായി കഴിഞ്ഞാൽ മനുഷ്യൻ എങ്ങനെയാണ് സത്വഗുണ സമ്പന്നനാണെന്ന് പറയാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് അവരെങ്ങനെയായിരിക്കും? അവരെ ശരിയായ രീതിയിൽ എല്ലാ കാര്യങ്ങളും നോക്കി കാണാനും അനുഭവിക്കാനും കേൾക്കാനും ഒക്കെ ആർക്ക് സാധിക്കും? ഈ സത്വഗുണത്തിൽ ഉള്ളവർക്ക് സാധിക്കും. ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരായിരിക്കും അവർ. നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. അപ്പൊ സത്വഗുണത്തിലുള്ളവരുടെ എങ്ങനെ മനസ്സിലാക്കുക? നമ്മൾ പറഞ്ഞ നവദ്വാരങ്ങളിലും സാത്വികത ലക്ഷണങ്ങൾ കാണാൻ സാധിക്കും, മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല ശരിയായ രീതിയിൽ എല്ലാ കാര്യങ്ങളും നോക്കിക്കാണാൻ കഴിവ് ആർക്കുണ്ടായിരിക്കും? ഈ സത്വഗുണത്തിലുള്ളവർക്ക് ഉണ്ടായിരിക്കും. അതാണ് എന്തിന്റെ ഒരു അവസ്ഥ പറയുന്നത്? സത്വഗുണത്തിലുള്ളവരുടെ അവസ്ഥ. ശരിയായ രീതിയിൽ കാര്യങ്ങൾ നോക്കിക്കാണാനായിട്ട് സത്വഗുണത്തിലുള്ളവർക്ക് സാധിക്കും. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്തേതാനി ജായന്തേ വിവൃതേ ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പൊ എന്താ പറയുന്നത്? രജോ ഗുണം വർദ്ധിക്കുമ്പോൾ എന്താ സംഭവിക്കും? നമുക്ക് അതിയായ ആസക്തി ഉണ്ടാവും, ഫലോദിഷ്ടമായിട്ടുള്ള പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പൊ നമ്മളില് രജോ ഗുണമാണ് വർദ്ധിക്കുന്നതെങ്കിൽ നമുക്ക് എന്തായിരിക്കും? ആസക്തി കൂടുതലായിരിക്കും. സമ്പത്തിനോടും ധനത്തിനോടും വീട്, എന്താ പറയാ, വണ്ടികള്, വാഹനങ്ങൾ, അല്ലെങ്കിൽ സ്ത്രീ, ഇതിനോടൊക്കെ, അല്ലെങ്കിൽ പുരുഷൻ, എന്തിനോട് ആ ഒരു ഓപ്പോസിറ്റ് ജെൻഡിനോടുള്ള ആകർഷണം ഒക്കെ കൂടുതലായിരിക്കും. ഈ രജോ ഗുണം വർദ്ധിക്കുന്നതിനനുസരിച്ച്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? നമ്മൾ കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കും. അടക്കാനാവാത്ത ഈ ആഗ്രഹങ്ങളൊക്കെ നടത്താക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. അതാണ് എന്തിന്റെ ലക്ഷണം? രാജസിക ഗുണത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. കുഴപ്പമില്ല, മനസ്സിലാവുന്നുണ്ട്. ഓക്കെ. അപ്രകാശോ പ്രവൃത്തി ജായന്തേ വിവൃതേ കുരുനന്ദന. കുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ തേജസ് ഇല്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. ഇപ്പൊ നേരെ മറിച്ച് തമോ ഗുണമാണ് നമ്മളിൽ വളരുന്നതെങ്കിലോ തേജസ് ഇല്ലായ്മ. തേജസ് ഇല്ലെങ്കിൽ അവിടെ എന്തുണ്ടാവില്ല? ജ്ഞാനം ഉണ്ടാവില്ല, അറിവുണ്ടാവില്ല, അല്ലെ? തേജസ് ഇല്ലെങ്കിൽ ജ്ഞാനം ഉണ്ടാകില്ല. പിന്നെ അതുപോലെ തന്നെ അകർമ്മണ്യത, എന്താണ്? കർമ്മം ഒന്നും ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്തൊരവസ്ഥ, കർമ്മം ഒന്നും ചെയ്യുന്നില്ല. പ്രമാദം, വ്യാമോഹം, നമുക്ക് അലസത, ഇതൊക്കെ നമുക്ക് എന്തിനു വരാണ്? ഈ തമോ ഗുണത്തിൽ പ്രകടമാകുകയാണ് ചെയ്യുന്നത്. നമുക്ക് തമോ ഗുണമാണ് നമ്മളിൽ നിൽക്കുന്നതെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും? കർമ്മം ചെയ്യാനായിട്ട് ഒന്നും ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല, നമുക്ക് ഒരു ഇഷ്ടം ഉണ്ടാവില്ല, അല്ലെ? തേജസ് ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ ആയിരിക്കും ആരുടെ പ്രവർത്തികളുടെ സ്വഭാവം വരുന്നത്? ഈ തമോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവം വരുന്നത്. കാരണം അവര് എങ്ങനെയുള്ളവരായിരിക്കും? തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരായിരിക്കും, മറ്റുള്ളവരെ ഒന്നും വില കൽപ്പിക്കാത്തവരായിരിക്കും. അവർ ചെയ്യുന്നത് അവർക്ക് പോലും അറിയാൻ സാധിക്കില്ല എന്താണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള സ്വഭാവമായിരിക്കും ആരുടെ? ഈ തമോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവം. സ്വാത്വികർ മരിക്കുമ്പോൾ, ഇനി അവര് മരിക്കുമ്പോൾ എങ്ങനെയാ സംഭവിക്കുന്നത്? സ്വാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് എത്തും. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലമുദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ മൃഗങ്ങളായിട്ടായിരിക്കും പിറക്കുക. അപ്പൊ സാത്വികർ മരിക്കുമ്പോൾ എവിടേക്ക് പോകും? നിർമ്മലങ്ങളായിട്ടുള്ള ഋഷിവര്യന്മാരുടെ ലോകങ്ങളിലേക്കാണ് പോകുന്നത്. രജോ ഗുണത്തിൽ മരിച്ചു കഴിഞ്ഞാലോ? രജോ ഗുണത്തിലാണെങ്കിൽ ഈ ഭൗതിക ലോകത്തിൽ വന്നാണ് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. കർമ്മക്കാരൻ ഫലം ഉദ്ദേശിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരുടെ എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിൽ, ഭൂമിയിലാണ്. അപ്പൊ ഈ ഭൂമിയിൽ വന്നിട്ട് ജന്മം എടുക്കേണ്ടി വരും ആർക്ക്? രജോ ഗുണത്തോടെ മരിക്കുകയാണെങ്കിൽ. തമോ ഗുണത്തോടെ മരിക്കുകയാണെങ്കിലോ മൃഗങ്ങളായിട്ടായിരിക്കും പിറക്കുന്നത്. അപ്പൊ തമോ ഗുണത്തോടെ മരിച്ചു കഴിഞ്ഞാല് മൃഗങ്ങളായിട്ടായിരിക്കും പിറക്കുന്നത്. കാരണം
നമുക്കൊരു മനുഷ്യജന്മം കിട്ടിയിട്ടും നമ്മൾ അതിനെ നല്ല രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ ആ ജന്മത്തിന്റെ ആവശ്യമില്ല അല്ലെ. അപ്പൊ നമ്മൾ ഭഗവാനെ വിളിക്കുന്നില്ല, ഭഗവാൻ അറിയാൻ ശ്രമിക്കുന്നില്ല, അപ്പൊ നമുക്ക് ആ മനുഷ്യജന്മത്തിന്റെ ആവശ്യമില്ല. അപ്പൊ എന്തായിട്ട് ഭഗവാൻ മാറ്റാണ്, അടുത്ത ജന്മം തമോ ഗുണാകുമ്പോ അടുത്ത തമോ ഗുണത്തിൽ വരുന്നവർക്ക് അടുത്ത ജന്മം മൃഗങ്ങളായിട്ട് മതി. അപ്പൊ നമ്മൾ ഈ ഒരു ജന്മത്തില് നമുക്ക് കിട്ടി, നമ്മൾ ഈ ജന്മത്തിൽ നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നില്ല, ഭഗവാന്റെ നാമം ജപിക്കുന്നില്ല, ഒന്നും ചെയ്യണില്ലെങ്കിൽ നമ്മൾ ഈ മനുഷ്യ ശരീരം കൊണ്ട് ഒരു കാര്യമില്ല. അപ്പൊ എന്താണ്, അടുത്ത ശരീരം നമുക്ക് റെഡി ആകുന്നത് ഏതായിരിക്കും, മറ്റുള്ള മൃഗങ്ങളുടെ ശരീരമായിരിക്കും നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്. അത് സ്വാത്വിക ഗുണങ്ങളിലാണെന്ന് പറയാം, സ്വാത്വിക ഗുണത്തിലാണെന്ന് പറയാം. സത്കർമ്മത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ എങ്ങനെയുള്ളതായിരിക്കും, വിശുദ്ധമായിട്ടായിരിക്കും അല്ലെ. അതുകൊണ്ട് അതിനെ സാത്വിക ഗുണത്തിലാണെന്ന് പറയാം. ഈ രജോ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരുടെ പ്രവൃത്തി ചെയ്യുന്നവരുടെ ഫലം എങ്ങനെയാണ്, ദുഃഖം നിറഞ്ഞതാണ്. അപ്പൊ രജോ ഗുണത്തിൽ ചെയ്യുന്നവരുടെ ഫലം ദുഃഖമാകും. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം എങ്ങനെയാണ്, മൗഢ്യവും അജ്ഞാനം നിറഞ്ഞതുമായിരിക്കും. തമോ ഗുണത്തിലെ പ്രവർത്തന ഫലം മൗഢ്യമായിരിക്കും, അജ്ഞാനമായിരിക്കും നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ തമോ ഗുണത്തില് പ്രവർത്തികൾ ചെയ്യുന്നവരുടെ ഫലം എങ്ങനെയാണ്, അത് മൗഢ്യം നിറഞ്ഞതും അജ്ഞാനം. അതായത് നമ്മളാ ചെയ്യുന്നത് നമുക്കും ഉപകാരം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഉപകാരം ഉണ്ടാവില്ല. അങ്ങനത്തെ പ്രവർത്തികളായിരിക്കും ആര് ചെയ്യുന്നത്, തമോ ഗുണത്തിലുള്ളവര് ചെയ്യുന്നത്. രജോ ഗുണത്തിലുള്ളവരാണെങ്കിലോ, കാരണം അവർ ചെയ്യുന്നത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാണ്. ആ ഫലം ആഗ്രഹിച്ച് കർമ്മം ചെയ്യുമ്പോ ആ കർമ്മത്തിന്റെ ഫലം കിട്ടുന്നില്ലെങ്കിൽ, അവർ ആഗ്രഹിച്ച പോലെ കിട്ടുന്നില്ലെങ്കിൽ അവർക്ക് എന്ത് സംഭവിക്കും, ദുഃഖം സംഭവിക്കും. അപ്പൊ മൂന്ന് ഗുണത്തിലുള്ളവരുടെ ഇതൊക്കെ പറയാനല്ലേ. അപ്പൊ വിശുദ്ധ സത്വഗുണം എന്ന് പറയുന്നത് വിശുദ്ധമായിട്ടുള്ളതാണ് എന്ന് പറയാം, സത്വഗുണത്തിലുള്ളതാണ് പറയാം. നമുക്ക് അതിന്റെ ഫലവും വിശുദ്ധമായിരിക്കും. രജോ ഗുണം വന്നു കഴിഞ്ഞാൽ ഫലം ദുഃഖമായിരിക്കും. തമോ ഗുണം വന്നു കഴിഞ്ഞാലോ അജ്ഞാനം മൗഢ്യമായിരിക്കും. അതിന്റെ ഫലം, തമോ ഗുണത്തിലെ പ്രവർത്തനത്തിന്റെ ഫലം എന്ന് പറയുന്നത്. ഊർധം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസഃ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസഃ. സ്വാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കും. നീചങ്ങളായ തമോ ഗുണത്തിൽ അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യും. സ്വാത്വിക സ്വഭാവികള് എവിടേക്കാ പോകുന്നത്, ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. രാജസിക പ്രകൃതിയിലുള്ളവർ ഭൂലോകത്തിൽ ജീവിക്കും. തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നഗരങ്ങളിൽ പതിക്കും. അപ്പൊ സാത്വിക സ്വഭാവം നമ്മളിൽ ഉണ്ടെങ്കിൽ എന്താണ്, നമ്മൾ എവിടേക്കാ പോണത്, മോളിലെ ഗ്രഹങ്ങൾ ഉപരിഗ്രഹങ്ങളിലേക്കായിരിക്കും നമ്മൾ പോകുന്നുണ്ടാവുക. രാജസിക സ്വഭാവത്തിലുള്ളവരാണെങ്കിൽ ഈ ഭൂമിയിൽ വന്നിട്ട് വീണ്ടും ജന്മം എടുക്കും. കാരണം നമ്മൾ പറഞ്ഞു, നമ്മൾ ചെയ്യുന്ന എല്ലാത്തിന്റെ പ്രവർത്തികളും നമ്മൾ അനുഭവിക്കുന്നത് എവിടെയാണ്, ഭൂമിയിലാണ് അല്ലെ. അപ്പൊ ഭൂമിയിൽ വന്നിട്ട് ജന്മം എടുക്കും. നീചമായിട്ടുള്ള ഈ തമോ ഗുണത്തിന് അടിമപ്പെട്ടവരോ നരകങ്ങളിൽ പോയിട്ടായിരിക്കും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. ശരീര സംബന്ധികളായ ഈ മൂന്ന് ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കാണ്, ആ ജീവന് മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഈ ശരീര സംബന്ധികളായിട്ടുള്ള ഈ മൂന്ന് ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാല്, മൂന്ന് ഗുണങ്ങളെയും നമുക്ക് അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ തന്നെ നമുക്ക് എന്ത് സാധിക്കാണ്, ജന്മ മൃത്യു ജരാവ്യാധി, നമ്മുടെ ശരീരത്തിന് ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാനും സാധിക്കും. അത് നമ്മൾ എന്ത് ചെയ്യണം, മൂന്ന് ഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് സാധിച്ചിരിക്കണം. നമുക്ക് ഈ മൂന്ന് ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചിരിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് പറ്റുന്നത്, ഈ ജന്മ മൃത്യു ജരാവ്യാധി, ജനനം മരണം വാർദ്ധക്യത്തിൽ നിന്നെല്ലാം ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കുന്നതും ജീവിതത്തിന്റെ അമൃതം ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നതും. അപ്പൊ ഇത് ഇത്രയും കേട്ടപ്പോ അർജുനൻ എന്ത് മനസ്സിലായി, ഈ ത്രിഗുണങ്ങൾ മറികടക്കണം എന്നുള്ള മനസ്സിലായി. അപ്പൊ അർജുനൻ ഭഗവാനോട് ഇവിടെ 3 ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ആ ചോദ്യം ഇവിടെ പറയുന്നില്ല, ഞാൻ വായിക്കാം. 3 ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഒന്നാമത് ചോദിക്കുന്നത്, അർജുനൻ ചോദിക്കുകയാണ്, പ്രഭോ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അർജുനൻ ചോദിക്കുന്നത് കേട്ടപ്പോ അർജുനന് പേടി, നമുക്കും തോന്നിയാലോ ഇപ്പൊ എങ്ങനെയാണെങ്കിൽ ഇതിനെ മറികടക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ അർജുനൻ ചോദിക്കുകയാണ്, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അപ്പൊ ത്രിഗുണങ്ങൾ അതിക്രമിച്ചു എന്നുള്ളത് നമുക്ക് അവരുടെ പെരുമാറ്റത്തിലൂടെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് രണ്ടാമത് ചോദിക്കുന്നു. മൂന്നാമത്തെ ചോദ്യം വരുന്നത്, ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടക്കുന്നത് എങ്ങനെയാണ്? അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ അറിയേണ്ട ചോദ്യം ഇതാണ്, എങ്ങനെയാണ് നമുക്ക് ഇതിനെ മറികടക്കാൻ സാധിക്കുക? അങ്ങനെ 3 ചോദ്യങ്ങളാണ് ഇവിടെ ആര് ചോദിക്കുന്നത്, അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഒരു മിനിറ്റ്, പടക്കം പൊട്ടാണ്, അതൊന്നും തോന്നുന്നില്ല. ഹരേ കൃഷ്ണ.
അപ്പൊ ഭഗവാൻ ഉത്തരം കൊടുക്കുന്നത് എന്താണ്? ശ്രീ ഭഗവാനുവാച പ്രകാശം ച നിവർത്തിം ച മോഹമേവാച പാണ്ഡവ ന ദ്വേഷ്ടി പ്രവൃത്താനി ന നിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണർയോ ന വിചാല്യത്തെ ഗുണാവർത്തന്ത ഇത്യേവം യോവതിഷ്ഠതി നേങ്കത്തെ സമദുഃഖ സുഖം സ്വസ്ഥ സമലോഷ്ടാശ്മ കാഞ്ചനഃ തുല്യപ്രിയ പ്രിയോ ധീര തുല്യ നിന്ദാത്മ സംസ്തുതിഃ മാനാപമാനയോസ്തുല്യം തുല്യോ മിത്രാദി പക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീതാസ ഉച്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു. എന്താ ഭഗവാൻ പറയണത്? പ്രകാശത്തിന്റെയും, അപ്പൊ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം പറയാണ്. ആദ്യത്തെ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതിൽ പറയുന്നുണ്ട്. മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം അടുത്ത ശ്ലോകത്തിലാണ് പറയുന്നത്. അപ്പൊ ആദ്യത്തെ രണ്ട് ചോദ്യത്തിന്റെ ഉത്തരം പറയാണ്. ആ വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് ആദ്യം ചോദിച്ചത് അല്ലെ. എന്താണ്? പ്രകാശത്തിന്റെയും ആസക്തിയുടെയും വ്യാമോഹത്തിന്റെയും സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ല? പ്രകാശത്തിന്റെ, ആസക്തിയുടെ അല്ലെങ്കിൽ വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തിൽ ആർക്കാണ് വെറുപ്പില്ലാത്തത്? ഇനി അവയുടെ അസാന്നിധ്യത്തില് പ്രകാശം, ആസക്തി, വ്യാമോഹം ഇല്ല എങ്കിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ല. അപ്പൊ നമുക്ക് അത് ഉണ്ടെങ്കിലും വിഷയമില്ല, ഇല്ലെങ്കിലും പ്രയാസമില്ല. ആ ഒരു അവസ്ഥയിൽ നമ്മൾ നിൽക്കാം. പിന്നെ പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാവാതിരിക്കുന്നത്? അപ്പൊ ഭൗതിക പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ഗുണങ്ങൾ, പ്രകൃതിയുടെ ഗുണങ്ങളിൽ നിന്നുണ്ടാകുന്ന ആ പ്രതികരണങ്ങളിൽ നമ്മൾ എന്താവാതിരിക്കുക? നമ്മൾ പ്രക്ഷുബ്ധനാവാതിരിക്കുക. നമുക്കതില് ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു ഭയം നമുക്ക് തോന്നാതിരിക്കുക. പിന്നെ പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതരായിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നത്. പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട്, പ്രകൃതിയുടെ ഗുണങ്ങളാണ് പ്രവർത്തന നിരതരായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി നമ്മൾ ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുക. ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണാൻ സാധിക്കുക. സുഖദുഃഖങ്ങളെല്ലാം തുല്യനിലയിൽ കാണാൻ സാധിക്കുക. പിന്നെ ആരുടെ ദൃഷ്ടിയിലാണോ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലാത്തത്, ആർക്ക് പ്രിയമായും അപ്രിയമായി യാതൊന്നും ഇല്ലാത്തത്, അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ ആരാണ്? ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയാണ്. അപ്പൊ പ്രകാശം, ആസക്തി, വ്യാമോഹം ഇത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരുപോലെ തോന്നും, ഒരുപോലെ കാണാൻ സാധിക്കുന്ന വ്യക്തി. പിന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങളിൽ പ്രക്ഷുബ്ധനാവാതിരിക്കുന്ന വ്യക്തി. പിന്നെ എല്ലാത്തിനും കാരണം പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണെന്ന് മനസ്സിലാക്കി അതിന് ഉദാസീനനായിട്ട് അല്ലെങ്കിൽ അവയ്ക്ക് അതീതനായിട്ട് ഇരിക്കാൻ ശ്രമിക്കുന്ന വ്യക്തി. സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണാൻ സാധിക്കുന്ന വ്യക്തി. പിന്നെ മണ്ണും കല്ലും പൊന്നും ഒക്കെ ഒരേപോലെ കാണാൻ സാധിക്കുന്നത് ആർക്കാണ്? അങ്ങനെയുള്ള വ്യക്തി എങ്ങനെയായിരിക്കും? ഈ ഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയായിരിക്കുമെന്ന് മനസ്സിലാക്കാം. രണ്ടാമത്തെ ചോദ്യമായിരുന്നു അദ്ദേഹത്തിന്റെ പെരുമാറ്റം. ഇവിടെ എന്താ പറയണത്? അദ്ദേഹത്തിന്റെ പെരുമാറ്റം ആൾക്ക് പ്രിയമായിട്ടോ അപ്രിയമായിട്ടോ യാതൊന്നും ഉണ്ടാകില്ല. നിന്ദിച്ചാലും സ്തുതിച്ചാലും, ആ വ്യക്തിയെ നമ്മൾ നിന്ദിച്ചാലും സ്തുതിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും എങ്ങനെയായിരിക്കും? സമചിത്തനായിരിക്കും. ഒരേപോലെ ആയിരിക്കും ആ വ്യക്തി പെരുമാറുന്നത്. പിന്നെ ശത്രുക്കളോടും മിത്രങ്ങളോടും ഒരേ ഭാവത്തിലായിരിക്കും പെരുമാറുന്നത്. അങ്ങനെയുള്ള വ്യക്തിയാണ് എന്ത്? നിരുദ്യമനമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയും. അങ്ങനെ അതായിരിക്കും എന്ത്? രണ്ടാമത്തെ ചോദ്യത്തിന് ആ വ്യക്തിയുടെ പെരുമാറ്റം ശത്രുക്കളോടും മിത്രങ്ങളോടും ഒരേപോലെ ആയിരിക്കും. മാനിച്ചാലും അപമാനിച്ചാലും ഒരേപോലെ ആയിരിക്കും. നിന്ദകളും സ്തുതികളും അതൊക്കെ എങ്ങനെയാണ്? അയാൾ സ്തുതിച്ചാലും നിന്ദിച്ചാലും അയാൾക്ക് അതിലൊന്നും യാതൊരു ഭാവ വ്യത്യാസം ഉണ്ടാവില്ല. ഒരേപോലെ തന്നെ കാണാൻ സാധിക്കുക. സമചിത്തനായിരിക്കും. ശത്രുക്കളോടും മിത്രങ്ങളോടും ഭേദമില്ലാത്തവനായിരിക്കും. എല്ലാതും ഒരേപോലെ മനസ്സിലാക്കുന്നത്. ശത്രുക്കളോടും മിത്രങ്ങളോടും ഒരേ ഭാവത്തിലുള്ള വ്യക്തി. അങ്ങനെയുള്ള വ്യക്തി ത്രിഗുണങ്ങളെ അതിജീവിച്ച വ്യക്തി, ത്രിഗുണങ്ങൾക്ക് അതീതനാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതാണ് രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം പറയുന്നത്. അപ്പൊ പെരുമാറ്റത്തിന്റെ എങ്ങനെയാണ് പെരുമാറ്റം എന്നുള്ളത് പറഞ്ഞു. ഇനി അടുത്തതിൽ എന്താ ഭഗവാൻ പറയുന്നത്? മൂന്നാമത്തെ ചോദ്യം ഇതിനെങ്ങനെയാണ് അതിക്രമിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അതാണ് ഇവിടെ പറയുന്നത്. മാംചയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സാഗുണാൻ സമതീതൈതാൻ ബ്രഹ്മ പൂയായ കൽപ്പതേ. ഏതൊരു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ ഏതൊരു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാം. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? ഏതൊരു പരിതസ്ഥിതിയിലും നമുക്ക് പിടയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുക. നമുക്ക് സിറ്റുവേഷൻ എങ്ങനെയായാലും നമ്മൾ എന്ത് ചെയ്യണം? മുടങ്ങാതെ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുമെന്നിവിടെ ഭഗവാനോട് പറഞ്ഞു തരാണ്. അപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് മനസ്സിലാക്കേണ്ട പോയിന്റ് എന്താണ്? സിറ്റുവേഷൻ നമുക്ക് എങ്ങനെ വന്നാലും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭക്തിയുടെ സേവനം ചെയ്തിരിക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഹരികൃഷ്ണന്റെ ഒരു കഥയാണ് ഇവിടെ നമ്മൾ ഈ പറയുന്നത് തന്നെ. ഇവിടെ രത്നാകരൻ എന്ന് പറഞ്ഞൊരു കാട്ടാളന്റെ കഥയാണ് ഈ പറയുന്നത്. ഇവിടെ നമ്മൾ കാണുന്നത് മഹർഷി ആവുന്നതാണ്. രത്നാകരൻ വാൽമീകി മഹർഷിയായിട്ട് മാറുന്ന കഥയാണ്. അതായത് എന്താ പറയുന്നത് വെച്ചാല്, രത്നാകരൻ എന്ന് പറയുന്നത് ഒരു കാട്ടാളനാണ്. ആ രത്നാകരൻ എന്താ ചെയ്യുന്നത്, എപ്പോഴും ആ കാട്ടിലൂടെ പോകുന്നവരുടെ സ്വത്തും പൈസയും സ്വർണ്ണമൊക്കെ എന്താണ് കൊള്ളയടിക്കും. അതാണ് ആര് ചെയ്യുന്നത്, രത്നാകരൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ കാട്ടിലൂടെ ആരൊക്കെ പോകുന്നുണ്ട് അവരുടെ ഒക്കെ സമ്പത്തൊക്കെ ഇങ്ങനെ പൈസയൊക്കെ ഉള്ളതൊക്കെ മേടിക്കും. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ മൃഗങ്ങളെയൊക്കെ കൊന്ന് കാട്ടാളനാണ്, പിന്നെ വേട്ടയാടൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ അതൊക്കെ അവരെയൊക്കെ അങ്ങനത്തെ ഒക്കെ പ്രവർത്തികളാണ് ആര് ചെയ്യുന്നത്, ഈ രത്നാകരൻ ചെയ്യണം. അപ്പൊ ഏത് ഗുണത്തിലാണ് നിൽക്കുന്നത് രത്നാകരൻ? ഏത് ഗുണത്തിലാണ് രത്നാകരൻ? തമോ ഗുണം. തമോ ഗുണത്തിലാണ് ഫുള്ള് നിൽക്കുന്നത്. അങ്ങനെ ഒരു ദിവസം രത്നാകരൻ തന്റെ ജോലി ചെയ്യാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുക, ആ കാട്ടിൽ കൂടെ വരുന്നവരെ നോക്കിയിട്ട്. അപ്പോൾ ആര് വരുന്നത്, നാരദ മഹർഷി വരുന്നത്. അപ്പൊ നാരദ മഹർഷി വരുമ്പോ നാരദ മഹർഷിയെ കാണുമ്പോ നല്ല തേജസ്സും ഐശ്വര്യമൊക്കെയാണ് അല്ലെ, ചൈതന്യമൊക്കെയാണ് നല്ല. അപ്പൊ രത്നാകരൻ എന്നാലും നാരദ മഹർഷിയുടെ അടുത്ത് പറയാണ്, എന്താണ്, പൈസ വേണം അല്ലെ, സമ്പാദ്യമൊക്കെ തരാനായിട്ട്. അപ്പൊ നാരദ മഹർഷി പറയാം, എന്റെ ഒന്നുമില്ല, ഞാനൊരു സന്യാസിയാണ്, എന്റെ ഒന്നുമില്ല എന്ന് പറയും. അപ്പൊ രത്നാകരൻ പറയും, അത് പറഞ്ഞാൽ പറ്റില്ല, തരണം എന്ന് പറയും. അപ്പൊ രത്നാകരന്റെ അടുത്ത് ചോദിക്കാണ്, നീ എന്തിനാ ഇതൊക്കെ ചെയ്യണത്, ഇതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ, ഗുണമുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ രത്നാകരൻ പറയും, അതൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ സ്വത്തും പൈസ ഒക്കെ തന്നാ പോരെ. അപ്പൊ ചോദിക്കാം, എന്നാ പോട്ടെ, നിന്റെ ഭാര്യനോട് ചോദിച്ചു നോക്കിയേ, നീ ചെയ്യുന്നതിന്റെ ഫലം അവരനുഭവിക്കും എന്നുള്ളത്. നീ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്, നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയാണെങ്കിൽ അവരിതിന്റെ ഫലം അനുഭവിക്കുമെന്ന് ചോദിക്കും. അപ്പൊ പറയും അപ്പൊ ഇയാൾ പറയുന്നത്, രത്നാകരൻ പറയും, ഈ ചോദിച്ചിട്ട് വരാൻ പറയും. അപ്പൊ പറയും, അപ്പൊ രക്ഷപ്പെടാൻ വേണ്ടിട്ടല്ലേ ഇവിടെ നിന്ന് ഭാര്യയുടെ അടുത്ത് പോയിട്ട് വരുമ്പോ പറയില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, നീ പോയിട്ട് ചോദിച്ചിട്ട് വരാൻ പറയും. അങ്ങനെ രത്നാകരൻ പോയിട്ട് തന്റെ ഭാര്യനോട് ചോദിക്കും, ഞാൻ ഇങ്ങനത്തെ പ്രവർത്തികളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്, നല്ല സുഖത്തിൽ ജീവിക്കാൻ വേണ്ടി പൈസയും സ്വർണ്ണമൊക്കെ കൊണ്ട് തരുമ്പോ നിങ്ങളും ഞാൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം പകുതി നീ അനുഭവിക്കില്ലെന്ന് ചോദിക്കും. അപ്പൊ ഭാര്യ ചോദിക്കും, ഞാൻ എന്തിനാ അനുഭവിക്കുന്നത്, നിങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം നിങ്ങൾ മാത്രം അനുഭവിച്ചാൽ പോരെ, ഞാൻ അനുഭവിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഭാര്യ പറയും. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലാകുന്നത്, ഞാൻ ചെയ്യുന്നതിന്റെ ഫലം ഞാൻ മാത്രം അനുഭവിക്കുള്ളൂ, എന്റെ കൂടെ ഒരാൾ അനുഭവിക്കാൻ വരില്ല എന്ന് ഭാര്യയല്ലേ പറയുന്നത്, അപ്പൊ ആരും അനുഭവിക്കാൻ വരില്ല എന്ന് മനസ്സിലാക്കണം. അങ്ങനെ നേരെ മഹർഷിയുടെ അടുത്ത് വന്നിട്ട് പറയും, ഞാൻ ചോദിച്ചപ്പോ ഭാര്യ പറഞ്ഞു, ഞാനൊന്നും അനുഭവിക്കില്ല, അപ്പൊ എനിക്ക് ഇതിന് മറികടക്കണം, എനിക്ക് മോചനം വേണം, എന്നെ സഹായിക്കാൻ പറയും, എന്നെ രക്ഷിക്കാനായിട്ട് പറഞ്ഞിട്ട് മഹർഷിയുടെ കാൽക്കല് വീഴാണ് ആര്, തൊഴുത് വീഴാണ് നാരദ മഹർഷിയുടെ കാൽക്കല് വീഴാണ് രത്നാകരൻ. അപ്പൊ മഹർഷി പറയും, ശരി, ഞാൻ നിന്നെ സഹായിക്കാം. അപ്പൊ ഇപ്പൊ എന്തായി മാറി, മഹർഷിയുടെ കാൽക്കല് വീണപ്പോ മഹർഷി ഒരു ഗുരുവിന്റെ സ്ഥാനത്തായി അല്ലെ. പറയും, ഞാൻ സഹായിക്കാം, നീ ഒരു കാര്യം ചെയ്യാൻ, നീ ഭഗവാന്റെ നാമം ജപിക്കാൻ പറയും. പക്ഷെ ഭഗവാന്റെ നാമം ജപിക്കാൻ രത്നാകരന് പറ്റുമോ, കാരണം അത്ര പ്രവർത്തികളെല്ലാം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്ര ശ്രമിച്ചിട്ടും ഭഗവാന്റെ നാമം വായിൽ വരുന്നില്ല രത്നാകരന്. അപ്പൊ നാരദ മഹർഷി പിന്നെ അടുത്ത സൊല്യൂഷൻ കൊടുക്കാണ്, നീ എന്താണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്ക് എന്താന്ന് ചോദിക്കും. അപ്പൊ ഇയാള് ആരും കൂടിയാണ്, വേട്ടയാടി മൃഗങ്ങളൊക്കെ പിടിക്കുന്ന സ്വഭാവം കൂടി ഉണ്ടല്ലോ. ഓരോ മൃഗങ്ങളെയും വീഴ്ത്തുമ്പോ അവര് പെടഞ്ഞു ചാവില്ലേ, അത് മൃഗങ്ങൾ അല്ലെങ്കിൽ പക്ഷികളൊക്കെ അത് കാണുമ്പോൾ സന്തോഷത്തിൽ കിടന്ന് മര എന്ന് പറഞ്ഞ് സന്തോഷത്തിൽ ചാടും. അതായത് ആ പ്രാണൻ പോകുന്ന വെപ്രാളുണ്ടല്ലോ, അത് കാണുമ്പോ ഈ കാട്ടാളന് ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ മര എന്ന് പറഞ്ഞ് ചാടും. അപ്പൊ പറയും, ഞാൻ അങ്ങനെയാണ് ചെയ്യാറെന്ന് പറയും. അപ്പൊ പറയും, ശരി, നീ ഒരു കാര്യം ചെയ്യൂ, നീ ആ മര എന്ന് തന്നെ പറഞ്ഞാൽ മതി, പക്ഷെ ഭഗവാനെ സ്മരിച്ചുകൊണ്ടായിരിക്കണം നീ അത് പറയേണ്ടതെന്ന് പറയും. അപ്പൊ നിനക്ക് പറയാൻ സാധിക്കുന്ന മര എന്നല്ലേ പറയാൻ പറ്റുന്നുള്ളൂ, അവര് പറയാം. അപ്പൊ നീ അത് പറഞ്ഞോ, പക്ഷെ എന്ത് വേണം, മനസ്സിൽ ഭഗവാനെ സ്മരിച്ചിട്ട് വേണം നീ മര എന്ന് പറയാനായിട്ട് പറയും. അങ്ങനെ ശരി, ഞാൻ പോയിട്ട് വരുന്നവരെ നീ ഇവിടെ നിന്നിട്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഒരു സെക്കൻഡ് പോലും ഭഗവാനെ സ്മരിക്കാതിരിക്കാൻ പാടില്ല, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മര എന്ന് പറയാൻ പറഞ്ഞിട്ട് നാരദ മഹർഷി പോകും. അപ്പൊ ഈ രത്നാകരൻ എന്താണ് അവിടെ നിന്നിട്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മര എന്ന് പറഞ്ഞത് എന്തായിട്ട് മാറും, രാമായിട്ട് മാറില്ലേ, രാമ എന്നായിട്ട് മാറും. അങ്ങനെ കുറെ കഴിഞ്ഞ് വരുമ്പോ, കുറെ നാൾ കഴിഞ്ഞ് നാരദ മഹർഷി തിരിച്ചു വരാണ് ആ വഴി. തിരിച്ചു വരുമ്പോ അടുത്ത് എത്തും തോറും ഭയങ്കര ചൈതന്യം, നല്ല സൗണ്ട്, ഇങ്ങനെ എന്തോ ഭയങ്കര ഇതായിട്ട് ഫീൽ ചെയ്യാണ്. അപ്പൊ നാരദ മഹർഷി അടുത്തെത്തും തോറും അതിന്റെ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്തെത്തുമ്പോ കാണുന്നത് വലിയൊരു ചെതൽപ്പുറ്റാണ് അവിടെ കാണുന്നത്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ സൗണ്ട് വരുന്നത്. അവിടെ നല്ല പ്രകാശം ഫീൽ ചെയ്യുന്നുണ്ട് അവിടെ. അങ്ങനെ ആ ചെതൽപ്പുട്ട് തട്ടി മാറ്റുമ്പോ അവിടെ ആരാണ്, അതില് രത്നാകരനാണ്.
ആ രത്നാകരൻ ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാന്റെ നാമം ജപിക്കാണില്ല, ജപിക്കുന്നത് മരാമരാന്നായിരുന്നു. പക്ഷെ ഭഗവാനെ ജപിച്ചുകൊണ്ട് അതിന്റെ ഫലം അദ്ദേഹത്തിന് കിട്ടാണ്. ഗുരുവിന്റെ കാരുണ്യം ഉണ്ടായി. അതേപോലെ തന്നെ എന്താണ്, ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് സാധിക്കാണ്. ഗുരുവിന്റെ കൂടി കാരുണ്യം കിട്ടില്ല, നാരദ മഹർഷിയുടെയും കൂടി അനുഗ്രഹത്തോടുകൂടി. അങ്ങനെ ആരായിട്ട് മാറാണ്? ആ ചെതൽപ്പുറ്റിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ടാണ് മഹർഷിനെ നമ്മള് വാൽമീകി മഹർഷി എന്നാ പറയുന്നത് അല്ലെ. രാമായണം രചിച്ചത് ആരാണ്? ആ വാൽമീകി മഹർഷിയാണ് രാമായണം രചിച്ചത്. അങ്ങനെ വാൽമീകി മഹർഷി തമോ ഗുണത്തിൽ ഉണ്ടായിരുന്ന വ്യക്തി ഏതിലേക്ക് ഉയർന്നു? സത്വഗുണത്തിലേക്ക് അല്ലെ, അല്ലെങ്കിൽ വിശുദ്ധ സത്വത്തിലേക്ക് ഉയരാനായിട്ട് ആർക്ക് സാധിക്കാണ്? ആ മഹർഷിക്ക് സാധിക്കാണ്. അതാണ് നമ്മൾ എന്തിന്റെ നാമജപത്തിന്റെ അല്ലെങ്കിൽ ഭക്തിയുടെ സേവനത്തിന്റെ ഫലം എന്ന് പറയുന്നത്, ഗുണം എന്ന് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്തിരിക്കണം? അപ്പൊ നമ്മളെ സ്വഭാവത്തിൽ ഉണ്ടാവുന്ന ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താനായിട്ട് എന്തിലൂടെ സാധിക്കും? നാമജപത്തിലൂടെ സാധിക്കും. നമ്മൾ പറയുന്നില്ലേ, എനിക്ക് ക്ഷമ കിട്ടി, എന്റെ ദേഷ്യം കുറഞ്ഞു. ഇതൊക്കെ ശരിയായ കാര്യം തന്നെയാണ്. കാരണം നമുക്കത് ഓരോരുത്തർക്കും ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട് അല്ലെ. നമുക്ക് ക്ഷമ വരുന്നതായിട്ടും നമുക്ക് അല്ലെങ്കിൽ സമാധാനം വരുന്നതായിട്ട്, അല്ലെങ്കിൽ നമ്മളെ ദേഷ്യം കുറഞ്ഞതായിട്ട്. എന്തുകൊണ്ടാണ് നമുക്കത് വരുന്നത്, ക്ഷമ വരുന്നത്? ഇതൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് ഈ നാമജപത്തിന്റെ ഗുണങ്ങളാണിത്. നമ്മളത് അതിശയിച്ച് പറയാണ്. കാരണം നമ്മൾ നോക്കുമ്പോ രാമ രാമ അല്ലെങ്കിൽ കൃഷ്ണ കൃഷ്ണ എന്ന് പറയുന്നുള്ളൂ. പക്ഷെ ആ നാമത്തിന് അത്രയും പവർ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. നാമത്തിന്റെ പവറാണ് നമുക്ക് അവിടെ മനസ്സിലാകുന്നത്. വേറെ ഒന്നിനും അത്രയും ശക്തി ഇല്ല. നമുക്ക് വേറെ ഒന്നും നമ്മൾ ചെയ്യണില്ലല്ലോ അതിന്റെ കൂടെ. അതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക, വളമിട്ട് കൊടുക്കുക, ഒന്നും ചെയ്യണില്ല. എന്താ ചെയ്യണത്? ഭഗവാന്റെ നാമം ജപിക്കുന്നു. കാരണം ആ നാമത്തിന്റെ ശക്തി അത്ര വലുതാണ്. കലിയുഗത്തിൽ നമുക്കറിയാം ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നാമം ജപിച്ചിരിക്കണം. എല്ലാവരും നാമം ജപിച്ചിരിക്കണം. ഭഗവാനെ ഓർക്കാൻ സാധിക്കുന്ന അവസരങ്ങൾ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങൾ നമ്മൾ മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കുക. അത് കീർത്തനായിട്ട് ചെയ്യാം, ഭഗവാന് സേവയായിട്ട് ചെയ്യാം, മാല കെട്ടി കൊടുക്കാം, ഭഗവാന് പ്രസാദം ഉണ്ടാക്കി കൊടുക്കാം, നാമം ജപിക്കാം. നമുക്ക് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും അതൊക്കെ നമ്മൾ ഭഗവാന് ചെയ്യുന്ന സേവനങ്ങളാണ് അല്ലെ. നമ്മൾ നേരത്തെ ഫസ്റ്റത്തെ ക്ലാസ്സുകളിലൊക്കെ പറയാറുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിക്ക് നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും, നമുക്ക് അപ്പോഴും ഫുള്ള് തൃപ്തി വരുന്നുണ്ടാവില്ല. അതേപോലെ ഇനിയും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമായിരിക്കണം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവേണ്ടത്. ഇപ്പൊ നമ്മൾ സാഹചര്യം കൊണ്ട് കുറച്ച് സമയമൊക്കെ വരുമ്പോൾ നമ്മളത് മാറിയിട്ടുണ്ടാവും. പക്ഷെ എന്നാലും നമ്മുടെ ഉള്ളിൽ എപ്പോഴും എന്താ വേണ്ടത്? സമയം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഭഗവാന് സേവനം ചെയ്യും എന്നായിരിക്കണം നമ്മളെ മനസ്സിൽ തോന്നുന്നുണ്ട്. നമ്മ അങ്ങനെ ചെയ്യുമ്പോ ഭഗവാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഭഗവാന് സേവനം ചെയ്യുമ്പോ, ഭഗവാന്റെ ഭക്തന്മാർക്ക് സേവനം ചെയ്യുമ്പോ. 3 തരം നമ്മൾ പറയണ സേവനം ചെയ്യുമ്പോൾ നമ്മള് ഭഗവാന് സേവനം ചെയ്യും, ഗുരുവിന് സേവനം ചെയ്യാം, ഭഗവാന്റെ ഭക്തന്മാർക്ക്. ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നത്? ഭക്തരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. എവിടെയാണ് ഭഗവാൻ ഇരിക്കുന്നത്? ഭഗവാൻ ഇരിക്കുന്നത് ഭക്തരുടെ ഹൃദയത്തിലാണെന്നാ പറയുന്നത് അല്ലെ. വേറെ നമുക്ക് എവിടെ പോയി നോക്കിയാലും ഭഗവാനെ കാണാൻ പറ്റില്ല. അപ്പൊ ഭഗവാനെ സേവനം ചെയ്യണമെങ്കിൽ ആരെ സേവനം ചെയ്യണം? ഭക്തന്മാർക്ക് സേവനം ചെയ്യണം. മാതാജി നല്ല ഇടിയാണേ. പോയിക്കോളൂ മാതാജി. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ. അതാണ് 14ാമത്തെ അധ്യായം ത്രിഗുണങ്ങളെ കുറിച്ച്. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് പഠിക്കേണ്ട പാഠം, നമ്മള് മാക്സിമം എങ്ങനെയുള്ളവരായിരിക്കും, നമ്മൾ ഏത് ഗുണത്തിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക? പരമാവധി എല്ലാവരും കോമൺ ആയിട്ട് ഒരു ഗുണമാണ് നമുക്ക് ഉണ്ടാവുക. ഏതാണ്? രജോ ഗുണം. സംശയമില്ല, എല്ലാവരും ഉറപ്പിച്ച്. എല്ലാവർക്കും ഏതാണ്? നമ്മളെല്ലാവരും കുറച്ച് ഞാൻ അങ്ങോട്ടും മാറും. രാവിലെ കുറച്ച് സത്വഗുണത്തിൽ വരാം, വൈകുന്നേരം ചിലപ്പോ തമോ ഗുണത്തില്. ബേസിക്കലി നമ്മളെല്ലാവരും ഏത് ഗുണത്തിലാണ്? രജോ ഗുണത്തിൽ. അപ്പൊ നമുക്ക് അതിൽ എന്ത് ചെയ്യണം? നമുക്കത് കുറച്ച് കൊണ്ടുവരണം. അതെങ്ങനെയാ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നത്? നമ്മളെ അതെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള വഴി എന്താണ്? നമുക്ക് പിടിച്ച് നമ്മളോട് പറയണ പോലെ അവിടെ അടങ്ങിയിരിക്കുന്ന പറഞ്ഞാൽ അവരിയ്ക്കൂല അല്ലെ. ഇന്ദ്രിയങ്ങള് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നമ്മൾ അറിയാണ്ട് നമ്മള് എൻഗേജ് ചെയ്യിപ്പിക്കുക. അതായത് നാമജപത്തിലൂടെ, അതായത് ഭഗവാന്റെ കാര്യത്തിലൂടെ ഇന്ദ്രിയങ്ങളെ. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടായിരിക്കണം നമുക്കത് സാധിക്കുക. അപ്പൊ നമ്മള് ഈ രജോ ഗുണത്തിൽ നിന്ന് നമുക്ക് മാറ്റാൻ, കുറെയൊക്കെ മാറ്റാൻ നമുക്ക് പറ്റും. കുറെയൊക്കെ നമ്മള് മാറ്റിയെടുക്കാനായിട്ട് സഹായം ഉണ്ടാവുന്നത് കൃഷ്ണാവബോധമാണ്. ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടൊക്കെ സാധിക്കുക. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि बोल. हरे കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരേ കൃഷ്ണ. എന്താണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ? ശ്രീകൃഷ്ണ ഭഗവാന് എല്ലാ ജീവാത്മാക്കളുടെ ആദിപിതാവാണ്.
ശ്ലോകം ഏത് ശ്ലോകമാണ്? നാലാമത്തെ ശ്ലോകം. എത്ര തരം ജീവാത്മാക്കൾ ഉണ്ടാകെ? 84 ലക്ഷം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വം, രജസ്, രജോ ഗുണം തമോ ഗുണം. തേനീച്ച ഏത് ഗുണത്തിൽ വരുന്നതാണ്? രജോ ഗുണം. അടയനോ? തമോ ഗുണം. സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയുള്ളതാണ്? ജ്ഞാനവും ഉണ്ടാകും. അറിവും നൽകും. അതെ, പിന്നെ അറിവ്, അതായത് സുഖവും ജ്ഞാനമാണ് നമുക്ക് സത്വഗുണത്തിൽ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ആ സുഖ സൗകര്യത്തിൽ നമ്മൾ ഇങ്ങനെ നിന്ന് പോകണം. അതാണ് സത്വഗുണത്തിന്റെ പറയുന്നത് അല്ലെ. പിന്നെ എന്താണ് കാര്യങ്ങളൊക്കെ ശരിയായ രീതിയിൽ നോക്കി കാണുന്നവരായിരിക്കും സത്വഗുണത്തിലുള്ളവര് അല്ലെ. അതൊക്കെ അവരുടെ സത്വഗുണത്തിൽ കാണുന്നതാണ്. 26ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ട് അവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അർജുനൻ ചോദിച്ചു എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങൾ സാധിക്കാന്ന് ചോദിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഏതൊരു പരിസ്ഥിതിയിലും നമ്മളെ സാഹചര്യം എങ്ങനെയായാലും നമ്മൾ എന്ത് ചെയ്യണം? പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് തന്ന ഏറ്റവും നല്ലൊരു ഉപദേശമാണ് ഇത് അല്ലെ. നമ്മള് നമ്മുടെ സാഹചര്യം നമ്മൾ എന്ത് ചെയ്യണം? എങ്ങനെയെങ്കിലും നമ്മൾ ഒരു ദിവസം നമ്മൾ ഭഗവാൻ എന്തെങ്കിലും സേവ ചെയ്തിട്ട് നമ്മൾ ഉറങ്ങാൻ പാടുള്ളൂ നമ്മൾ തീരുമാനിക്കുക. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? പതുക്കെ പതുക്കെ നമുക്ക് അപ്പൊ കൂടി ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ താമസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അലസത, നിദ്ര, പ്രമാദം. അല്ലെ, പിന്നെ താല്പര്യണ്ടാവില്ല. താമസിച്ച സ്വഭാവികള് കുറേ കിടന്ന് ഉറങ്ങുന്നവരായിരിക്കും. ഉറക്കത്തിനൊക്കെ ഭയങ്കരമായിട്ട് ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്നവര്, ആലസ്യന്മാരൊക്കെ ആയിരിക്കും എന്ത്? തമോ ഗുണത്തിലുള്ളവര്. രാജസ സ്വഭാവികളുടെ ലക്ഷണം എന്താണ്? അത്യാഗ്രഹം, ഒരിക്കലും സംതൃപ്തം ഉണ്ടാവില്ല. അതായത് സ്വഭാവത്തിലുള്ളവർ എങ്ങനെയാണ്? അവർക്ക് ആസക്തി കൂടുതലായിരിക്കും എല്ലാത്തിനോടും. ആസക്തി കൂടുതലായിരിക്കും, ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. അത് നടപ്പാക്കാൻ വേണ്ടിട്ട് അവരെന്ത് ചെയ്യും? എത്ര വേണമെങ്കിലും കഠിനാധ്വാനം ചെയ്യാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും അവർക്ക് ഉണ്ടാവില്ല. ആഗ്രഹങ്ങൾ നടപ്പാക്കാന്ന് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതിനു വേണ്ടിട്ട് ഇങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. എന്നിട്ടോ ദുഃഖമായിരിക്കും അവരുടെ ഫലം. കാരണം ആ കർമ്മത്തിന്റെ ഫലം കിട്ടില്ലെങ്കിലോ അവർക്ക് പ്രയാസാവുകയും ചെയ്യും. അതാണ് നമുക്ക് നമ്മളെ സ്വഭാവം തന്നെ പറഞ്ഞാൽ മതില്ല. അതിനെ പറ്റി പുറത്തുനിന്നും അന്വേഷിക്കണ്ടല്ലോ നമുക്ക്. അപ്പൊ രാജസ്ഥ സ്വഭാവികളുടെ ബേസിക്കലി ഉള്ള സ്വഭാവം അങ്ങനെയാണ്. പിന്നെ അതിന്റെ ആ തോതനുസരിച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവുന്ന മാത്രമേ ഉള്ളൂ. അപ്പൊ ബേസിക്കലി എങ്ങനെയുള്ളതാണ്? നമ്മൾ കർമ്മം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അത് നമ്മൾ ആഗ്രഹിച്ച പോലെ നടന്നില്ലെങ്കിലോ നമുക്ക് പ്രയാസം ഉണ്ടാവുകയും ചെയ്യും, ദുഃഖമായിരിക്കും അതിന്റെ ഉണ്ടാവുക. ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണ്? ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം എന്നും കൂടി പറയും. അങ്ങനെയും പറയാം. ഭഗവാൻ എന്തിനെ കുറിച്ചാണ് 1ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്? എന്തിനെ കുറിച്ചാണ്? ഏതൊന്നും അറിഞ്ഞത് കൊണ്ടാണ്? സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ പറ്റിയിട്ട്. എന്തിനെ കുറിച്ചാ പറയുന്നത്? അപ്പൊ 1ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്? ത്രിഗുണങ്ങളെ അവർക്ക് സാധിക്കുന്നത് എന്താണ്? അത് ഏതാണ് ആ സംഭവം? ത്രിഗുണങ്ങൾ അല്ലെ. ത്രിഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ത്രിഗുണങ്ങളെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാലാണ് ഋഷിമാർക്ക്